ഹായ്, ധന്യാസ് കിച്ചണിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഇന്നിവിടെ ഉണ്ടാക്കാൻ പോകുന്നത് മുട്ട കൊണ്ടുള്ള ഒരു സ്നാക്സാണ്. ഇത് കുട്ടികൾക്കൊക്കെ വളരെയധികം ഇഷ്ടപ്പെടും. നമുക്കിത് ചെയ്യാം. ഇവിടെ 4 മുട്ടയാണ് എടുത്തു വെച്ചിട്ടുള്ളത്. അതിനായിട്ടൊരു ജാർ എടുക്കുക. അതിലേക്ക് ഈ 4 മുട്ടയും പൊട്ടിച്ചൊഴിക്കുക. 4 മുട്ടയും പൊട്ടിച്ചൊഴിച്ചിട്ടുണ്ട്. അതിലേക്ക് 1/2 ടീസ്പൂൺ കുരുമുളക് പൊടി, 1/2 ടീസ്പൂൺ മീറ്റ് മസാലയോ ചിക്കൻ മസാല, ഗരം മസാല ഏത് വേണമെങ്കിലും ഇതിനകത്ത് ചേർക്കാം. ഏത് മസാല ചേർത്താലും ടേസ്റ്റിൽ വ്യത്യാസം വരുത്തില്ല. അതിനകത്തോട്ട് ആവശ്യത്തിന് ഉപ്പ് ഇത് ചേർത്ത് നമുക്ക് മിക്സിയിലൊന്ന് അടിച്ചെടുക്കാം. മിക്സിയിൽ ഇത് നന്നായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. ഈ കുരുമുളകും മസാലപ്പൊടിയും മുട്ടയിൽ നല്ലപോലെ ചേരാൻ വേണ്ടിയാണ് ഇത് മിക്സിയിൽ അടിച്ചെടുത്തത്. അതിനായിട്ട് ഒരു പാൻ എടുത്ത് അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിനകത്ത് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് അതിൻ്റെ പുറത്ത് ഈ മുട്ടയുടെ മിക്സ് ഒഴിച്ച് വെച്ച് നമുക്കൊന്ന് വേവിച്ചെടുക്കാം. മുട്ട ഒഴിക്കേണ്ട പാത്രത്തിൽ ഒരു ഇച്ചിരി എണ്ണ തടവി കൊടുക്കുക. നെയ്യ് തടവിയാലും മതി. അതിലിട്ട് ഈ മുട്ടയുടെ മിക്സ് ഒഴിച്ചു കൊടുക്കുക. ഏകദേശം ഒരു 10-15 മിനിറ്റിനകത്ത് വെച്ച് ഇത് വെന്ത് വരും. ഇതൊന്ന് അടച്ചു വെച്ച് നമുക്ക് വേവിച്ചെടുക്കാം. നമ്മൾ വീണ്ടും ഒരു മുട്ട എടുത്തിട്ടുണ്ട്. അതൊരു ബൗളിലേക്ക് പൊട്ടിച്ചൊഴിക്കുക. അതിലേക്ക് ഒരു 1.5 ടേബിൾ സ്പൂൺ ടൊമാറ്റോ കെച്ചപ്പ് ഒഴിച്ചു കൊടുക്കുക. കുറച്ച് മുളക് പൊടി, അതൊന്ന് മിക്സ് ചെയ്തെടുക്കുക. കുറച്ച് ബ്രെഡ് ക്രംസ് എടുത്ത് വെച്ചിട്ടുണ്ട്. 1/2 കപ്പ് മൈദ എടുത്ത് വെച്ചിട്ടുണ്ട്. മുട്ട നന്നായി വെന്ത് വന്നിട്ടുണ്ട്. ഇതൊന്ന് ചൂടാറിയിട്ട് നമുക്കൊരു പ്ലേറ്റിലോട്ട് മാറ്റാം. മുട്ട ചൂടാറി എടുത്ത് വെച്ചിട്ടുണ്ട്. ഇത് ചെറിയ പീസുകളാക്കി നമുക്ക് കട്ട് ചെയ്യാം. എല്ലാം ചെറിയ പീസുകളാക്കിയിട്ടുണ്ട്. ഇത് നമുക്ക് മൈദയിലൊന്ന് പൊതിഞ്ഞെടുക്കാം. നമുക്ക് മുട്ടയുടെ മിക്സിയിലൊന്ന് മുക്കിയെടുത്തിട്ട് ബ്രെഡ് ക്രംസിൽ മുക്കി ഒരു പാനിലോട്ട് എണ്ണ ഒഴിച്ച് അത് ചൂടായി വരുമ്പോൾ അതിലേക്ക് ഇട്ട് കൊടുക്കുക. എണ്ണ ചൂടായി വന്നിട്ടുണ്ട്. ഓരോന്നായിട്ട് ഇട്ട് കൊടുക്കാം. പിന്നെ ഇത് കൂടുതൽ വേവിയൊന്നും വേണ്ട. നമുക്ക് വേവിച്ച് വെച്ചിരിക്കുന്ന മുട്ട ആയതുകൊണ്ട് തോനെ നേരം ചൂടാക്കിയൊന്നും വേണ്ട. ഇനി നമുക്കിതൊന്ന് തിരിച്ചിടാം. തിരിച്ചിട്ടിട്ടുണ്ട്. നമ്മളിതൊരു സെർവിങ് പ്ലേറ്റിലോട്ട് മാറ്റിയിട്ടുണ്ട്. ഇത് ടൊമാറ്റോ സോസിൻ്റെ കൂടെ കുട്ടികൾക്ക് വളരെ ഇഷ്ടപ്പെടുന്ന ഒരു സ്നാക്സാണ്.